ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഊട്ടി ട്രിപ്പ് വ്ളോഗാണ്. അപ്പോൾ നാജു റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാമെന്നുണ്ട്. അപ്പോൾ എന്നെ കളിയാക്കിയിട്ട് ഹായ് ഒക്കെ തന്നു. പിന്നെ ഉപ്പ ലഗേജ് എടുത്ത് വെക്കുകയാണ്. 1 ഡേ ട്രിപ്പാണ് കേട്ടോ നമ്മൾ പോകുന്നത്, ഊട്ടിക്കാണ്. ഞങ്ങൾ ആദ്യം തന്നെ കാറിൽ കയറിയിരുന്നു. പിന്നെ ഞങ്ങൾ 3 ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവർ ഞങ്ങളെ കാറിൽ കയറി. പിന്നെ വേറെ ഒരു കാറിൽ മൂത്താപ്പി ഫാമിലി ഓരും കയറിയിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ ഒരു കാറും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാറിൽ പാട്ട് വെച്ചിരുന്നു. അതിൽ മോളൂസിൻ്റെ മടി കിടന്നിട്ട് ഡാൻസ് കളിക്കണം. അവളെ മോളൂസ് എന്നാണ് വിളിക്കൽ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായിട്ട് കാറിന് സൈഡാക്കി. അപ്പോൾ ഉപ്പച്ചൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങി വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ആ ടൈമിൽ നെയ്സു ഉറങ്ങി കേട്ടോ. അപ്പോൾ നാജു മുന്നിലാണ് ഇരുന്നത്. അപ്പോൾ നെയ്സുവിൻ്റെ കൈയൊക്കെ നാജു പിടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വ്ളോഗിൽ എന്തൊക്കെയാണ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാറുകളെയും ലോറികളെയൊക്കെ സൗണ്ട് കാരണം ഞാൻ സൗണ്ട് ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് നമ്മളെ ചുരം എത്താനായി എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചുരത്തുമ്മലെത്തി. ചുരം കയറിക്കൊണ്ട് നിൽക്കുകയാണ്. ചെറിയ തണുപ്പൊക്കെ അടിക്കുന്നുണ്ട്. നല്ല രസമാണ് കയറിയപ്പം. നെയ്സ് എന്തൊക്കെയാണ് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് ചുരത്തുമ്മ നിർത്തി. അപ്പോൾ പൊറാട്ട എണീട്ട ഫുഡ്. പിന്നെ അച്ചുക്കാണ് നെയ്സോന് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ചുക്ക എന്ന് പറയുമ്പോൾ മോളൂസിൻ്റെ കാക്കയാണ് കേട്ടോ. പിന്നെ മോളൂസ് സിഗ്മ ഇടാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ റെഡി ആവണില്ല കേട്ടോ. ഞങ്ങൾ ആനനെ കണ്ടു കേട്ടോ. ആ സൈഡിലേക്ക് പോണ ആനനെ കണ്ടു, ഈ സൈഡിലേക്ക് വരുന്ന ആനനെ കണ്ടു. നാജും മോളൂസ് വിചാരിച്ച് അരിക്കൊമ്പനാണ് എന്നാണ് കേട്ടോ. ഞങ്ങൾ വരെ പറ്റിച്ചു ഗൈസ്. പിന്നെ അതാ നാജുവിന് ഉഷാറില്ല, ഉറങ്ങി നിൽക്കുകയാണ്, മൂഡ് ഓഫിലാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോകാനാണ് എൻ്റെ മടിയിലെത്തിക്കുന്നത് ഗൈസ്. ഇങ്ങനെ ഞങ്ങൾ ആനിമൽസിനെ നോക്കി ഇതാ ഒരു മയിലിനെ കണ്ടിരിക്കുന്നത് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു ഇതിനെ കാണാൻ. പിന്നെ കുറേ മാനുകളെ കണ്ടു. പിന്നെ സിംഹവാലൻ കറിങ്ങനെ അങ്ങനെ എന്തോ ഇതില്ല, അതിനെ കണ്ടു. പിന്നെ എൻ്റെ മുടിൻ്റെ ഭംഗി നോക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഈ ഒരു ബാക്കിൽ വരുന്ന ഈ റെഡ് കാറാണ് മൂത്താപ്പാൻ്റെ കാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല തണുപ്പടിക്കുന്നുണ്ടേന് കേട്ടോ. നല്ല സുഖമുണ്ടേന് ആ തണുപ്പിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ പാർട്ട് 2 ആയിട്ട് വരും. ബൈ.